ജാനുവരി 30 ഞങ്ങൾക്ക് എല്ലാ ദിവസത്തെയും പോലെ ഒരു നോർമൽ ദിവസമായിരുന്നു. പക്ഷെ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങളുടെ സ്വന്തം സിബുവിന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ ജാനുവരിന്ന് കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് ടെൻഷനാണ്. എങ്ങനെ അവളെ സർപ്രൈസ് ചെയ്യിപ്പിക്കാം എന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക് ആണ്. സെബു പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ സെബുവിന്റെ കാശിന് ഫുഡ് അടിച്ചിറങ്ങിയ ഞങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു സർപ്രൈസ് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അവളുടെ കണ്ണ് നിറയുന്നത് കണ്ടിട്ട് ആദ്യമായിട്ടായിരിക്കണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും സന്തോഷം തോന്നുന്നത്. ഈ സമയത്താണെങ്കിലും മഞ്ഞും പെയ്യുന്നുണ്ടായിരുന്നു. സെബു പറഞ്ഞത് അവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് പ്രകൃതി പോലും സന്തോഷത്തിലാണ്. പ്രകൃതി സന്തോഷിക്കുന്നതാണോ കരയുന്നതാണോ എന്ന് ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്. അതെന്താണേലും പോട്ടെ, ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കൊണ്ട് ഞങ്ങളുടെ സിബുവിനും ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്കും. പക്ഷെ ഇതുകൊണ്ട് തീർന്നില്ല. പിറ്റേ ദിവസം അവളുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിലുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തി അവൾക്ക് ഞങ്ങൾ വീണ്ടും ഒരു സർപ്രൈസ് റെഡിയാക്കി. അത് കണ്ടുള്ള ഇവളുടെ തുള്ളിച്ചേട്ടം കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിന്നെയും സന്തോഷമായി. എല്ലാം പറയാനുണ്ടോ ബർത്ത്ഡേക്കാരിക്ക്? അങ്ങനെ അവൾ ഇതാ 2ാമത്തെ കേക്കും കട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പൊ കിട്ടുമെന്ന് നോക്കി നിന്ന ഞങ്ങളെ എല്ലാരെയും അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെത്താനെ കട്ട് ചെയ്ത് തന്നെത്താനെ അവള് കഴിച്ചു. അവള് കഴിച്ചതിന്റെ ബാക്കിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടെ നിന്നതല്ലാണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്താണേലും സേറ നല്ല ചൂടുള്ള സേമിയ പായസമായിട്ട് വന്നു. നമുക്ക് പണ്ട് ഇത്രയും ചെലവുണ്ടായിരുന്നോ? ചെലവില്ലായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്ക് ഓവർ ചെലവല്ലേ? പിള്ളേരല്ല, ഒരാളെ കൂടിയുള്ളൂ. പക്ഷെ അത് നമുക്ക് ഒരുപാട് കൂടിയ പോലെ തോന്നുന്നുണ്ടല്ലേ? അച്ഛൻ കഴിഞ്ഞ 2 വർഷം അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം പോയില്ലേ? അതിന്റെ കാരണം എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്നലെ പുറത്തുപോയി കഴിച്ചല്ലേന്ന്. അതെ, ഇന്നലെ അവളുടെ ചെലവായിരുന്നു, ഇന്നും അവളുടെ ചെലവ് തന്നെയാ. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, നന്നായിട്ട് ഫുഡ് കഴിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ. ചൂസ്. കൺമണിപ്പൂവേ കണ്ണാടി പൂവേ